ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പീൽ ചെയ്ത് കളഞ്ഞ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യില്ലേ, അത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെറിയ സൈസായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലാതെ ഞാനിപ്പോൾ ഇത് നീളത്തിൽ നമ്മൾ സാധാരണ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു മെത്തേഡിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകണം. ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഉണക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു ടിഷ്യൂവിൽ വിരിച്ചിടാം. ഇത് കഴുകി നല്ല അതിൻ്റെ ആ ഒരു പശ പോലെ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ഒരു ടിഷ്യൂവിൽ വിരിച്ചിട്ട് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വേണ്ടി വെക്കണം. ഇതൊന്ന് വെള്ളം വാർന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇത് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പൊട്ടറ്റോ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. മുട്ട 2 എടുക്കാം, അങ്ങനെ ചെയ്യാം. ഞാനിവിടെ 2 എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഒരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം മുളക് പൊടി, അതിൻ്റെ അളവ് കൃത്യമായിട്ട് പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിരിക്കും. ഞാൻ അധികം ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി, ഒരു 1/4 ടീസ്പൂണോളം മാത്രം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് കുറച്ച് ഒരു 2 സ്പൂണ് വെള്ളം അത്രേ ചേർത്ത് കൊടുക്കണ്ടു. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇതിൻ്റെ ബാറ്റർ ലൂസായി പോകാൻ പാടില്ല. ഇത് നമ്മുടെ പൊട്ടറ്റോക്ക് നന്നായിട്ട് പൊതിഞ്ഞ് ഇരിക്കണം, അതുകൊണ്ട് ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. മൈദ ചിലപ്പോൾ കട്ട കെട്ടി കിടക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞ് വരുന്നവരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനോ ആണ്. ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും ഒരു ടേസ്റ്റൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച പൊട്ടറ്റോ ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ പൊട്ടറ്റോൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ബാറ്റർ ഒന്ന് കവർ ചെയ്ത് വരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ബാറ്റർ ലൂസ് ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓരോന്നായിട്ട് സാധാരണ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ മാക്സിമം ഒഴിവാക്കുക. അതിനൊക്കെ നല്ല ഒരു ഫ്ലേവറും മണവും രുചിയൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് ഇതിനൊക്കെ ബെസ്റ്റ്. വെളിച്ചെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അത് കാരണം വെളിച്ചെണ്ണ അവോയ്ഡ് ചെയ്യുക ഇങ്ങനത്തെ പ്രിപ്പറേഷൻ്റെ സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് വരണം. അതിനായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോ എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ, നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ ഇത് എല്ലാം നമുക്ക് റെഡിയാക്കി കിട്ടും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഞാനിടുന്ന വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.